ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഹിമാലയൻ്റെ സൈലൻസർ അടിപൊളിയാക്കാൻ പോവുകയാണ്. ഇത് BS4 ഹിമാലയൻ്റെ സൈലൻസറാണ്, എക്സോസ്റ്റാണ്. അപ്പം കണ്ട മൊത്തം കളർ മാറിപ്പോയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്കാണ്. അപ്പോഴത്തേക്ക് ഞാനിത് കുറച്ച് സാധനങ്ങൾ വെച്ച് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ വൃത്തിയാക്കാൻ മുമ്പ് ഞാൻ ചെറുതായിട്ട് ടെസ്റ്റിങ് ചെയ്ത് നോക്കി. ടെസ്റ്റിങ് ചെയ്തപ്പോഴത്തേക്കും കണ്ട ഇവിടുത്തെ ഒരു വൃത്തി കണ്ട, ഈ ഒരു വൃത്തി എല്ലായിടത്തും ആക്കാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഹാർപ്പിക്ക്, പിന്നെ ഒരു മെറ്റൽ പോളിഷ്, കുറച്ച് വേസ്റ്റ്, ഇത്രയും സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഈ എക്സോസ്റ്റ് അടിപൊളിയാക്കാൻ പോണത്. അപ്പം എങ്ങനെയാണ് പരിപാടിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കുറച്ച് വേസ്റ്റ് എടുക്കുക. വേസ്റ്റ് എടുത്ത ശേഷം ഇതിൽ കുറച്ച് ഹാർപ്പിക്ക് ഒഴിക്കുക. കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ തുടയ്ക്കുക. നന്നായിട്ട് തുടയ്ക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണ്ട കളർ മാറുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഫിനിഷിങ് എല്ലായിടത്തും ആക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. കണ്ട ഏകദേശം നന്നായിട്ട് കളർ മാറിയിട്ടുണ്ട്. ആ കറുപ്പൊക്കെ പോയി. പിന്നെ കുറച്ചും കൂടെ നമുക്ക് അടിപൊളിയാക്കാം. ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മെറ്റൽ പോളിഷ് ഇടും. വെള്ള പേസ്റ്റാണ്. കുറച്ച് കയ്യിലെടുക്കുക, മൊത്തത്തിലൊന്ന് പുരട്ടുക. ഇവിടെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ ആക്കുക. അപ്പോൾ ഈ വൈറ്റ് ക്രീം ബ്ലാക്ക് ആവും. കണ്ട ബ്ലാക്ക് ആവുന്നുണ്ടോ? നമ്മൾ അലുമിനിയത്തിൽ ബഫിങ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നല്ല തെളിച്ച് വരിക. എന്നിട്ട് വേസ്റ്റ് എടുക്കുക, തുടയ്ക്കുക. കണ്ട ആ കറ പോലെ ഇരുന്നതൊക്കെ പോയത് കണ്ട തഴുക്ക് പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓക്സിഡേഷൻ സംഭവിക്കുന്നതാണിത്. കണ്ട അടിപൊളിയായതുണ്ട്. ഇതേപോലെ എല്ലാ സൈഡും പിടിക്കണം. മെഷീൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ആംഗിൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ മറ്റേ ബഫിങ് പാഡ് ഇട്ട് അടിപൊളിയാക്കാൻ പറ്റും. നമ്മൾക്കിപ്പോൾ ബഫിങ് പാഡൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, ആംഗിൾ ഗ്രൈൻഡറും ഇല്ലാത്തതുകൊണ്ടാണ് ആയിട്ട് പിടിക്കുന്നത്. കണ്ട എന്നാലും നല്ല വൃത്തിയായി. മുമ്പിരുന്നത് കണ്ട, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു. ഇപ്പം ഒരു റൗണ്ട് മെറ്റൽ പോളിഷ് ചെയ്തിട്ടുണ്ട്. കണ്ട ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം. മെറ്റൽ പോളിഷ് ഇട്ട് ഒരു പ്രാവശ്യം കൂടെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഗ്ലേസിങ് വരും. എന്ത് മാറ്റമൊന്നുണ്ടോ? നമുക്ക് വീട്ടിൽ തന്നെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. കണ്ട നമ്മുടെ എക്സോസ്റ്റ് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം പ്ലേറ്റ് ചെയ്ത് അതേപോലെ ആയിട്ടുണ്ട്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ടാണ് നമുക്കിതേപോലെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്. മെറ്റൽ പാർട്സിലൊക്കെ ഇതേപോലെ ഹാർപ്പിക്കൊക്കെ വീണ തുരുമ്പിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മനസ്സിലായില്ല? അപ്പോൾ ഈ ഒരു സാധനവും പിന്നെ ബെൻഡും ഇതേപോലെ നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ട കൈ വെച്ച് പിടിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. ഇനി ഇത് കൊണ്ട് ഫിറ്റ് ചെയ്യണം. കണ്ട അടിപൊളിയല്ലേ, സൂപ്പറായില്ലേ? കണ്ട ഒറിജിനൽ സൈലൻസർ തന്നെയാണ്. കണ്ട പാർട്ട് നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, നിങ്ങളൊക്കെ ഇത് വീട്ടിൽ ഇതേപോലെ ചെയ്ത് നോക്കണം. ഹാർപ്പിക്കും ആ മെറ്റൽ പോളിഷും മതി. ആട്ടോസോൾ എന്ന് പറഞ്ഞ മെറ്റൽ പോളിഷാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരി, അപ്പോൾ ടാറ്റ.